ഒരു കുപ്പി മദ്യത്തിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചവരോട് ഡൽഹിയിലുള്ളവർ ഉപദേശിക്കും. ആ മദ്യവുമായി പുരാന കിലയിലെ ഭൈരവ് ബാബയെ കണ്ടോളാൻ, ആഗ്രഹം മനസ്സുരുകി പ്രാർത്ഥിക്കാൻ. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. വിദേശ മദ്യം പ്രധാന നേദ്യമാവുന്നു എന്ന വിചിത്രമായ ആചാരത്താൽ ലോകപ്രശസ്തമാണ് ഭൈരവ ക്ഷേത്രം. മദ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും ഭൈരവ് ബാബ സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. आगे जो मांगा है अभी भी पूरा हुआ है और यहाँ आना में बहुत अच्छा लगता है मंदिर में. മദ്യക്കുപ്പി പൂക്കൾക്കൊപ്പം താലത്തിൽ വെച്ച് കൊണ്ടുവരുന്ന അപൂർവ കാഴ്ച ഇവിടെ കാണാം. കുപ്പി പൊട്ടിച്ച് പൂജാരി അല്പം ഭൈരവ് ബാബയ്ക്ക് നിവേദിക്കും. ബാക്കി മദ്യം ഭക്തന് തിരിച്ചു നൽകും. അത് വീട്ടിൽ കൊണ്ടുപോയി കുടിച്ചു തീർക്കാം, അല്ലെങ്കിൽ അമ്പലത്തിലെ മറ്റു ഭക്തന്മാർക്ക് വിതരണം ചെയ്യാം. ഇങ്ങനെ വിതരണം ചെയ്യുന്ന മദ്യം കിട്ടാനായി ഗ്ലാസുമായി നിരവധി ആളുകളാണ് അമ്പലത്തിന്റെ നടയിൽ കാത്തുനിൽക്കുന്നത്. ഭൈരവസ്വാമിയുടെ പ്രസാദമെന്ന് പറഞ്ഞ് വെള്ളം പോലും ചേർക്കാതെ അപ്പോൾ തന്നെ മദ്യം അകത്താക്കും. എന്നിട്ട് അടുത്ത വിതരണക്കാരനെ അന്വേഷിച്ചു പോവും. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മദ്യം നിവേദിക്കാനായി ഇവിടെ എത്തുന്നത്. ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക്. കൺസംഷൻ ഓഫ് ആൽക്കഹോൾ ഈസ് ഇൻജൂറിയസ് ടു ഹെൽത്ത്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. സുജി പട്ടാമിക്കൊപ്പം PS വിനയ, മാതൃഭൂമി ന്യൂസ്.